ഹലോ ഗ്രേ മീഡിയസിലേക്ക് സ്വാഗതം. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാകും എന്ന് പറയുന്ന പോലെ തന്നെയാണ്. വേറൊന്നുമല്ല, CBIയുടെ ട്രെയിലർ അടുത്ത ദിവസം ബുർജ് ഖലീഫയിൽ വരികയാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ദുൽഖറിന്റെ സിനിമയായ കുറുപ്പ് എന്ന സിനിമയാണ് ബുർജ് ഖലീഫയിൽ വന്നത്. പക്ഷെ മമ്മൂട്ടി എന്ന നടന്റെ ഒരു സിനിമ പോലും ഇതുവരെ ബുർജ് ഖലീഫയിൽ അതിന്റെ ട്രെയിലറോ ടീസറോ ഒന്നും ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ഒരുപക്ഷെ മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ദുൽഖറിന്റെ സിനിമ മാത്രമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്താണേലും വരുന്ന ആഴ്ചകളിൽ അല്ലെങ്കിൽ വരുന്ന ആഴ്ച രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ CBI 5 ട്രെയിലർ ബുർജ് ഖലീഫയിൽ ഗംഭീരമായിട്ട് പ്രദർശിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കുറുപ്പ് എന്ന സിനിമയുടെ ഒരു ട്രെയിലർ അവിടെ പ്രദർശിപ്പിച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞു, വലിയ ഒരു ആരവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്തു, വമ്പൻ സക്സസ് ആയ സിനിമ. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഇല്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ ഭീഷ്മർവ എന്ന സിനിമ ഗൾഫിൽ ഗംഭീര സക്സസ് ആയി മലയാളത്തിലും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, അതിന്റെ ഡിസ്ട്രിബ്യൂഷനും അത് വിദേശ രാജ്യങ്ങളിൽ അത്ര മികച്ച രീതിയിൽ അതിനെ എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ഒരു ശോകമായ ഒരു കാര്യം. അല്ലാത്ത ലെവലിൽ എത്തിച്ചപ്പോഴൊക്കെ അത് 100% ഗംഭീരമായിട്ട് തന്നെ പോയിരുന്നു. ഇവിടെ CBI വരുമ്പോൾ നമ്മൾ കാണാൻ കഴിയുന്ന ബുർജ് ഖലീഫയിൽ ആദ്യമായിട്ട് മമ്മൂട്ടിയുടെ ഒരു സിനിമയുടെ ട്രെയിലർ പ്രദർശിപ്പിക്കുന്നു. അത് തന്നെ ആവേശമാണ് എന്ന് തന്നെ പറയാം. അതായത് മമ്മൂട്ടി ആരാധകർ അത്രത്തോളം ഉണ്ട് GCC രാജ്യങ്ങളിൽ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നഗ്നമായ സത്യം തന്നെയാണ്. എന്താണെങ്കിലും ഈ സിനിമ പോസിറ്റീവ് റെസ്പോൺസ് വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഭീഷ്മപർവമല്ല, ഒരു 4 ഭീഷ്മപർവത്തിന്റെ മുകളിൽ നിൽക്കുന്ന പടമായിരിക്കും ഈ പറഞ്ഞ പോലെ CBI. കാരണം അത്രത്തോളം പെർഫെക്ഷൻ ആണ് ഈ സിനിമയ്ക്ക്, അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിൽ അത്രത്തോളം ആരാധനയാണ് സേതുരാമയ്യനെ കുറിച്ചുള്ളത്. 35 ഒന്നും രണ്ടും വർഷമല്ല, 35 ഒരുമാതിരിപ്പെട്ട ആദ്യ സിനിമ കണ്ട ഒരുപാട് പേര് ഇന്ന് ഉണ്ടാവില്ല. അല്ലെങ്കിൽ അന്ന് കുഞ്ഞായിരുന്ന ഒരുപാട് പേർക്ക് 35 ഒരു വയസ്സുള്ളവർക്ക് 35 അന്ന് 10 45 അങ്ങനെ ആലോചിക്കാം. പല തലമുറകളെ പല ഡെക്കേഡ്സിലൂടെ നമ്മൾ മലയാളികളെ അല്ലെങ്കിൽ ആരാധകരെ വാർത്തെടുക്കുന്ന ഒരു സിനിമയായിരുന്നു ഈ പറഞ്ഞ പോലെ നമുക്ക് CBI എന്ന് പറയുന്നത്. എന്താണ് CBI 5 വരുമ്പോൾ ബുർജ് ഖലീഫയിൽ നമുക്ക് കാണാം. അത് ആവേശമായി ആവേശത്തിന്റെ അലയടിയായി നമുക്ക് കാണാമെന്ന് തന്നെ പറയുന്നു. എന്താണേലും അതിനുവേണ്ടി കാത്തിരിക്കാം. 29 ഇന്റർവ്യൂ ലീസ് അത് ബുർജ് ഖലീഫയിൽ വരുന്നത്. നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു തരണം അഭ്യർത്ഥിക്കുന്നു. ഗ്രേ മീഡിയാസ്.